നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണയായി ഏത് സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു സംരംഭങ്ങളെക്കുറിച്ചാണ് കൂടുതലായും ഞാൻ സംസാരിക്കാറുള്ളത്. ഇന്ന് കുറച്ചുകൂടി പണച്ചിലവുള്ള ഒരു സംരംഭത്തെക്കുറിച്ചാണ്, ഒരു 10 ലക്ഷം രൂപയെങ്കിലും മുടക്കു മുതൽ ആവശ്യമുള്ള ഒരു ചെറിയ സംരംഭത്തെക്കുറിച്ചാണ്. എന്ന് വെച്ചാൽ നാനോ സംരംഭമല്ല എന്നർത്ഥം. അധികം മുഖവരെയൊന്നും കൂടാതെ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, ഭക്ഷണ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന അലൂമിനിയം ഫോയിൽ കൊണ്ടുണ്ടാക്കുന്ന കണ്ടെയ്നറുകളെ കുറിച്ച്. സാധാരണയായി ബിരിയാണിയും ഊണുമൊക്കെ പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന വലിയ കണ്ടെയ്നറുകൾക്ക് വലിയ ഡിമാൻഡാണ് എപ്പോഴുമുള്ളത്. പഴയതുപോലെ വാഴയിലയൊന്നും ലഭ്യമല്ല. അതുകൂടാതെ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിൽ ചൂടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പാക്ക് ചെയ്യുന്നതിൻ്റെ അപകടങ്ങളെക്കുറിച്ചൊക്കെ ഇന്ന് ഏവരും ബോധവാന്മാരുമാണ്. ആയതുകൊണ്ട് തന്നെ അലൂമിനിയം കണ്ടെയ്നറുകൾക്ക് ഭാവിയിൽ നല്ല ഡിമാൻഡാണ് ഉണ്ടാവാൻ പോവുക. ഈ ഒരു സംരംഭം ചുരുങ്ങിയ നിലയിൽ എങ്ങനെ ആരംഭിക്കാൻ കഴിയും എന്നാണ് ഇവിടെ നോക്കുന്നത്. ഒരു ഓട്ടോമാറ്റിക് അലൂമിനിയം കണ്ടെയ്നർ മേക്കിംഗ് മെഷീനിനെയാണ് ഞാൻ ഉദാഹരണമായി എടുത്തിട്ടുള്ളത്. ഈ ഒരു മെഷീനിൽ തന്നെ നമുക്ക് വിവിധ അളവിലുള്ള കണ്ടെയ്നറുകൾ നിർമ്മിക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഡൈ മാറ്റി കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു മെഷീൻ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇതിൻ്റെ അസംസ്കൃത വസ്തുവായി അലൂമിനിയം ഫോയിലാണ് ആവശ്യമായിട്ടുള്ളത്. റോളായി വാങ്ങാൻ ലഭിക്കുന്ന അലൂമിനിയം ഷീറ്റുകളാണ് ഇതിൻ്റെ അസംസ്കൃത വസ്തു. ഈ ഒരു മെഷീനിൽ 1 മിനിറ്റിൽ 50 കണ്ടെയ്നറുകൾ നിർമ്മിക്കുവാൻ കഴിയുമെന്നാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. 50 എണ്ണം ഇല്ലെങ്കിൽ കൂടി 40 എണ്ണമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ വരുമ്പോൾ മണിക്കൂറിന് 2400 കണ്ടെയ്നറുകൾ നിർമ്മിക്കുവാൻ കഴിയും. വളരെ ലാഭകരമായ ഒരു ബിസിനസ് സംരംഭമാണ് അലൂമിനിയം കണ്ടെയ്നറുകളുടെ ബിസിനസ്. ഇതിൻ്റെ വിപണനം ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ എങ്ങനെ നിർവഹിക്കാം എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നേരിട്ട് ഉപഭോക്താക്കളെ കണ്ടെത്തി വിതരണം ചെയ്യുവാൻ കഴിയുകയാണെങ്കിൽ മികച്ച ലാഭം നേടിയെടുക്കുവാൻ ഒരു തുടക്കക്കാരന് സാധിക്കുന്ന ഒരു സംരംഭമാണിത്. നമ്മൾ വലിയ വലിയ ഹോട്ടലുകളെയും കാറ്ററിംഗ് സ്ഥാപനങ്ങളെയും നേരിട്ട് ബന്ധപ്പെടുക. കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കുന്ന വിവിധ സ്ഥാപനങ്ങളുണ്ട്. അതായത് ഹോം ഡെലിവറി കൊടുക്കുന്ന ധാരാളം സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയുള്ള കാലങ്ങളിൽ ഫുഡ് ഹോം ഡെലിവറിക്ക് വളരെയധികം സാധ്യതയാണുള്ളത്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഓരോ കസ്റ്റമറുടെയും ആവശ്യത്തിനനുസരിച്ചുള്ള വലുപ്പത്തിലും രൂപത്തിലും ഡൈകൾ ഉണ്ടാക്കി അവർക്ക് വേണ്ടി കസ്റ്റം മെയ്ഡ് ആയിട്ടുള്ള കണ്ടെയ്നറുകൾ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു ബിസിനസ് മോഡൽ. ഉദാഹരണത്തിന്, ഏതെങ്കിലും ഒരു പ്രത്യേക ബ്രാൻഡ് ഹോട്ടലിന് അവരുടെ ഇഷ്ടമുള്ള ആകൃതിയിൽ കണ്ടെയ്നറുകൾ ഉണ്ടാക്കി കൊടുക്കണം. അതല്ല എങ്കിൽ അവർക്ക് ഒരു കണ്ടെയ്നറിനുള്ളിൽ തന്നെ ഒന്നോ അതിലധികമോ കമ്പാർട്ട്മെന്റുകൾ വേണം. അത് അവരുടെ ഇഷ്ടമുള്ള, അവർക്ക് താല്പര്യമുള്ള ആകൃതിയിലും സൈസിലും. അപ്പോൾ ഓരോ സ്ഥാപനത്തിനും അവരുടേതായ ആവശ്യത്തിനനുസരിച്ച് ബിരിയാണി പാക്ക് ചെയ്യുന്നതിന് ഒരു രീതിയിലുള്ള കണ്ടെയ്നറുകളും, ബ്രേക്ക്ഫാസ്റ്റ് വിതരണം ചെയ്യുന്നതിന്, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്, ഇപ്പോൾ ഇഡ്ഡലിയാണ് അല്ലെങ്കിൽ ദോശയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ അതിനുള്ള കറി കൂടി വെക്കാനുള്ള 2 കമ്പാർട്ട്മെന്റിലുള്ള കണ്ടെയ്നറുകൾ നിർമ്മിക്കാം. അത് ഓരോ സ്ഥാപനത്തിനും വ്യത്യസ്ത അളവിലും വ്യത്യസ്ത രൂപത്തിലുമായിരിക്കും വേണ്ടി വരിക. അപ്പോൾ അവരുമായി സ്ഥിരമായി ഒരു ഉടമ്പടി ഉണ്ടാക്കിയതിനു ശേഷം അവർ നിർദ്ദേശിക്കുന്ന ആകൃതിയിലും വലുപ്പത്തിലും കണ്ടെയ്നറുകൾ ഉണ്ടാക്കി സ്ഥിരമായി സപ്ലൈ ചെയ്യുക എന്ന രീതിയിൽ ബിസിനസ് ചെയ്യുവാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ധാരാളം ഓർഡറുകൾ ലഭിക്കുകയാണെങ്കിൽ സ്ഥിരമായി നമുക്ക് ഒരു ബിസിനസ് ഉണ്ടാവുകയും വളരെ മികച്ച നിലയിൽ നമ്മുടെ സംരംഭം നടത്തിക്കൊണ്ടുപോകുവാൻ സാധിക്കുകയും ചെയ്യും. ഒരു സംരംഭകൻ എന്ന നിലയിൽ ആദ്യ ഘട്ടം പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് 2ാം ഘട്ടത്തിലേക്ക് കടക്കാം. അതായത് സ്ഥാപനത്തിന്റെ വിപുലീകരണത്തിലേക്ക്. അപ്പോൾ നമുക്ക് കൂടുതൽ കപ്പാസിറ്റിയുള്ള, കൂടുതൽ സൗകര്യങ്ങളൊക്കെയുള്ള മെഷീനുകൾ വാങ്ങിച്ച് വൻതോതിൽ ഉൽപ്പാദനം ആരംഭിക്കുകയും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴി നമ്മുടെ ബിസിനസ് വർദ്ധിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ബിസിനസിന്റെ ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ മെഷീനിന്റെ നിർമ്മാതാക്കളുമായി ബന്ധപ്പെടുവാനുള്ള ഫോൺ നമ്പറും വിശദ വിവരങ്ങളും ഒക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഇന്ത്യ മാർട്ട് എന്ന വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ വിവിധ തരം മെഷീനുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അലൂമിനിയം ഫോയിൽ ലഭിക്കുന്നതിന് വേണ്ടിയും ഇന്ത്യ മാർട്ട് വെബ്സൈറ്റിൽ നിങ്ങളൊന്ന് പരതി നോക്കിയാൽ മതി. ധാരാളമായി
അതിൻ്റെ കച്ചവടക്കാർ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിസിനസ് സാധ്യത എന്ന് പറയുന്നത് വലിയ സാങ്കേതിക വൈദഗ്ധ്യമൊന്നും ഇല്ലാതെ തന്നെ ഏതൊരാൾക്കും ആരംഭിക്കാവുന്ന ഒരു ബിസിനസ് അവസരമാണ്. കസ്റ്റമറിനെ കണ്ടെത്തുക എന്നതാണ് ഇതിലെ പ്രധാന കാര്യം. ഓരോ കസ്റ്റമറെയും നേരിട്ട് കണ്ട് അവർക്ക് എങ്ങനെയാണോ അവരുടെ കണ്ടെയ്നർ ഉണ്ടായിരിക്കേണ്ടത് അതേ രീതിയിൽ നിർമ്മിച്ചു കൊടുക്കാം എന്ന് കരാറുണ്ടാക്കിയെടുക്കുക. ഇത് രണ്ടു കൂട്ടർക്കും പ്രയോജനമുള്ള ഒരു കാര്യമാണ്. അവർക്ക് അവരുടേതായ ബ്രാൻഡിംഗിൽ ഒരു യുണീക്ക് ആകൃതിയിൽ ഒരു കണ്ടെയ്നർ ഉണ്ടാക്കി അവർക്ക് ഹോം ഡെലിവറി കൊടുക്കുവാൻ സാധിക്കുന്നു. നമുക്ക് നമ്മുടെ സംരംഭത്തിനാവശ്യമായ ബിസിനസ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യമായി തന്നെ നമ്മൾ കസ്റ്റമേഴ്സിനെ കണ്ടെത്തുകയാണ് ബിസിനസ്സിന്റെ വിജയത്തിന്റെ ആധാരമായ സംഗതി. അപ്പോൾ എന്തെങ്കിലും ബിസിനസ് സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതിനെക്കുറിച്ചുള്ള ആശയങ്ങൾ അന്വേഷിക്കുന്നവർക്ക് ചിന്തിച്ചു നോക്കാവുന്ന ഒരു സംരംഭ അവസരമാണ് അലൂമിനിയം കണ്ടെയ്നറിന്റെ നിർമ്മാണം. അധികം വലിച്ചു നീട്ടാതെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കണ്ട. വീണ്ടും മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.